ഇടിമിന്നൽ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അപകടകരമാണെന്നുള്ള മിഥ്യാധാരണ സമൂഹത്തിൽ നിലവിലുണ്ട്. എന്നാൽ ഇത് ശാസ്ത്രീയപരമായി തെറ്റാണ്. മൊബൈൽ ഫോൺ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന അന്തരീക്ഷത്തിലെ റേഡിയോ തരംഗങ്ങൾ ഇടിമിന്നലിനെ യാതൊരു വിധത്തിലും ആകർഷിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് അപകട സാധ്യത വർദ്ധിക്കുന്നുമില്ല. എന്നാൽ വയറുകൾ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന ലാൻഡ് ഫോണും മറ്റ് വൈദ്യുത ഉപകരണങ്ങളും ഇടിമിന്നലിനെ ആകർഷിക്കാൻ ശേഷിയുള്ളതിനാൽ ഇടിമിന്നൽ സമയത്ത് ഇവയുടെ ഉപയോഗം ഒഴിവാക്കണം. ഒരു സ്ഥലത്ത് ഒരിക്കൽ മാത്രമേ ഇടിമിന്നൽ വീഴുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ഇതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ഇടിമിന്നലുകൾ ഒരേ ഇടത്ത് തന്നെ നിരവധി തവണ ആവർത്തിച്ച് സംഭവിക്കാറുണ്ട്. അമേരിക്കയിലെ പ്രസിദ്ധമായ ദി എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൽ വർഷത്തിൽ ശരാശരി 23 തവണ വരെ മിന്നലേൽക്കാറുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മിന്നലേറ്റ ആളുകൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും ജീവൻ രക്ഷിക്കുന്നതിലും കാലതാമസമുണ്ടാക്കാറുള്ള ഒരു തെറ്റിദ്ധാരണയാണ് മിന്നലേറ്റയാളുടെ ശരീരത്തിൽ വൈദ്യുതി ഉണ്ടാകുമോ എന്നും അതിൽ നിന്ന് നമുക്ക് ഷോക്കേൽക്കുമോ എന്നുള്ളതും. വാസ്തവത്തിൽ മനുഷ്യ ശരീരത്തിന് വൈദ്യുതിയെ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവില്ലാത്തതിനാൽ മിന്നലേറ്റ ആളുകളിൽ വൈദ്യുത ചാർജുകൾ അവശേഷിക്കുന്നുണ്ടായിരിക്കില്ല. ഒരു കാരണവശാലും ഈ തെറ്റിദ്ധാരണയുടെ പുറത്ത് രക്ഷിക്കാനാവുന്ന ഒരു ജീവനും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇടിമിന്നൽ സമയത്ത് യാതൊരു കാരണവശാലും മരച്ചുവട്ടിൽ അഭയം തേടാൻ പാടില്ല. മരച്ചുവട്ടിൽ നിൽക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. ഇടിമിന്നലിൽ നിന്ന് കെട്ടിടത്തിനകത്ത് 100% സുരക്ഷിതമാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇടിമിന്നൽ സമയത്ത് അടച്ചുറപ്പുള്ള കെട്ടിടത്തിനുള്ളിൽ തന്നെ തുടരലാണ് ഏറ്റവും സുരക്ഷിതം. വൈദ്യുത ഉപകരണവുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക വഴി മാത്രമേ വീടിനുള്ളിലും ഇടിമിന്നലിൽ നിന്നുള്ള സുരക്ഷിതത്വം ഉറപ്പിക്കാനാവൂ. ആഭരണങ്ങൾ, വാച്ചുകൾ തുടങ്ങി ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ ശരീരത്തിലുണ്ടെങ്കിൽ മിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നില്ല. വസ്തുക്കളുടെ ഉയരം, ആകൃതി, ഒറ്റപ്പെട്ട് കിടക്കൽ തുടങ്ങിയവയാണ് മിന്നലിനെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ലോഹങ്ങൾ വൈദ്യുതചാലകങ്ങളാണെങ്കിലും മിന്നലിനെ ആകർഷിക്കുന്ന വസ്തുക്കളല്ല. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ സമയത്ത് ആഭരണങ്ങൾ അഴിച്ചു മാറ്റി സമയം കളയാതെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയാണ് വേണ്ടത്. ഇടിമിന്നൽ സംരക്ഷണ വ്യൂഹം സ്ഥാപിച്ച കെട്ടിടങ്ങളിൽ ഇടിമിന്നൽ പതിക്കില്ല എന്നതും ഒരു തെറ്റായ ധാരണയാണ്. കെട്ടിടത്തിൽ ഇടിമിന്നൽ പതിക്കുന്നത് ഒഴിവാക്കുക എന്നതല്ല ഇടിമിന്നൽ സംരക്ഷണ വ്യൂഹത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് ഇടിമിന്നൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുത പ്രവാഹത്തിന് ഭൂമിയിലേക്കെത്തുവാൻ ഏറ്റവും കുറഞ്ഞ പ്രതിരോധ പാത ഒരുക്കുക എന്നതാണ്. ചാലകതയില്ലാത്ത കെട്ടിടഭാഗങ്ങളിലൂടെ വൈദ്യുതി കടന്നുപോകാതിരിക്കാനും അവയെ നശിപ്പിക്കാതിരിക്കാനും വേണ്ടിയാണ് ഇത്. ഇടിമിന്നലിൻ്റെ ആഘാതം കുറയ്ക്കുക, കേടുപാടുകൾ ഒഴിവാക്കുക എന്നതാണ് ഇടിമിന്നൽ സംരക്ഷണ വ്യൂഹം സ്ഥാപിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ലോഹം കൊണ്ടുള്ള മേൽക്കൂരകൾ ഇടിമിന്നലിനെ ആകർഷിക്കുകയോ ഇടിമിന്നലിൽ നിന്ന് കെട്ടിടത്തെ സംരക്ഷിക്കുകയോ ചെയ്യില്ല.